ദുബായിൽ കോവിഡ് സ്ഥിരീകരിച്ച തലശ്ശേരി സ്വദേശിയായ 41-കാരൻ മരിച്ചു. ടാക്സി ഡ്രൈവറായ പ്രദീപ് സാഗറിന് സമയത്ത് ചികിത്സ കിട്ടിയില്ല എന്ന് ബന്ധുക്കൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. തലശ്ശേരിയിൽ വാടക വീട്ടിലാണ് പ്രദീപിന്റെ അമ്മയും ഭാര്യയും മകനും താമസം. പേരാമ്പ്രയിൽ വീടുപണി നടക്കുന്നുണ്ട്. മെയ് മാസം നാട്ടിലേക്ക് വരാനായി തയ്യാറെടുക്കുന്നതിനിടെയാണ് ദുബായിൽ ലോക്ക്ഡൌൺ പ്രഖ്യാപനമെത്തിയത്. ദുബായ് ടാക്സി കോർപ്പറേഷനിൽ ഡ്രൈവറായ ഇദ്ദേഹം മറ്റു ഡ്രൈവർമാർക്കൊപ്പമായിരുന്നു താമസം. 2 മുമ്പ് പനിയും ജലദോഷവും ബാധിച്ച് തൊട്ടടുത്തുള്ള ക്ലിനിക്കിൽ പോയി മരുന്ന് വാങ്ങി വന്നു. 2 കഴിഞ്ഞ് ശ്വാസതടസ്സം നേരിട്ടതോടെയാണ് കോവിഡ് ക്ലിനിക്കിൽ പരിശോധനയ്ക്കായി പോയത്. പ്രദീപ് താമസിച്ചിടത്ത് ആർക്കും കോവിഡ് ഇല്ലാതിരുന്നതിനാൽ സ്രവ പരിശോധനയുടെ ആവശ്യമില്ലെന്ന് പറഞ്ഞ് മടക്കി. പിന്നീട് കടുത്ത പനിയും അവശതയും വന്നതോടെ മറ്റൊരു ആശുപത്രിയിൽ കൊണ്ടുപോയി. പിന്നെ അത് സവാർ എന്ന് പറഞ്ഞ ഒരു ഹെൽത്ത് സെന്റർ ഉണ്ട്. അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി ഞാൻ അവരുടെ കാലും കൈ പിടിച്ചിട്ട് കോവിഡ് 19 ടെസ്റ്റ് എടുത്തു. എന്നിട്ട് അവിടുന്ന് അവരോട് പറഞ്ഞിട്ടാണ് ദുബായ് ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തത്. അങ്ങനെ ദുബായ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവർക്ക് അഡ്മിറ്റ് ആക്കിയിട്ട് അവിടുന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞാൽ എങ്ങനെയുണ്ട് ചോദിച്ചു. എനിക്ക് ശ്വാസം കൊണ്ടുണ്ട്, ഇവരൊന്നും ചെയ്യുന്നില്ല പറഞ്ഞു. കടുത്ത ന്യൂമോണിയ ബാധിച്ച് വെന്റിലേറ്ററിലായിരുന്ന പ്രദീപ് ഇന്ന് രാവിലെ 11 മണിക്കാണ് മരിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ്, കണ്ണൂർ.